ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ എൻ്റെ സാഷ്ടാംഗ പ്രണാമം. ശ്രീ മങ്ങാട് ബാലേന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം ഭാഗം 225 അവന് എന്തു കുറവാണുള്ളത്. ഭാഗം 225 അവന് എന്തു കുറവാണുള്ളത് ഇവിടെ ആരംഭിക്കുന്നു. വർക്കല ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിനായി പുതിയൊരു അധ്യാപകൻ വന്നു ചേർന്നിരുന്നു. നെടുമങ്ങാട്ടുകാരനായ ഗോപാലൻ നായരായിരുന്നു ആ അധ്യാപകൻ. ഇംഗ്ലീഷുകാരെ പോലെ കോട്ടും ടൈയും ചുങ്കം വെച്ച ഒരു ചുവന്ന ടർക്കി തൊപ്പിയും അണിഞ്ഞാണ് അദ്ദേഹം പതിവായി സ്കൂളിലെത്തിയിരുന്നത്. ഒരു ദിവസം ഗോപാലൻ നായർ ഗുരുദേവനെ കാണുന്നതിനായി ശിവഗിരിയിലെത്തി. അദ്ദേഹം വൈദിക മഠത്തിൽ ഇരിക്കുകയായിരുന്ന ഗുരുദേവനെ കണ്ട് നമസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണവും നിൽപ്പും ഭാവവും ഒക്കെ ശ്രദ്ധിച്ചിട്ട് ഗുരുദേവൻ ചോദിച്ചു, എന്താണ് പേര്? ആഗതൻ: ഗോപാലൻ നായർ. പേരിൽ ജാതി ചേർത്ത് പറഞ്ഞത് ഗുരുദേവന് അത്ര ഇഷ്ടമായില്ല. തുടർന്ന് നടന്ന സംഭാഷണത്തിനിടയിൽ ഒരാളെ കണ്ടാൽ അയാളുടെ ജാതി ഏതെന്ന് തിരിച്ചറിയാൻ തനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓ, അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് ഗുരുദേവൻ അന്നു മഠത്തിൽ താമസിച്ച് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളെയെല്ലാം അപ്പോൾ തന്നെ വൈദിക മഠത്തിലേക്ക് വിളിപ്പിച്ചു. അക്കൂട്ടത്തിൽ പല ജാതി സമുദായങ്ങളിലും പെട്ട കുട്ടികളുണ്ടായിരുന്നു. അവരോടെല്ലാം ഒരു വരിയായി നിൽക്കുവാൻ ഗുരുദേവൻ കൽപ്പിച്ചു. അവരിൽ ഏറ്റവും കൂടുതൽ കറുപ്പു നിറമുണ്ടായിരുന്ന ഒരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ട് ഗുരുദേവൻ ചോദിച്ചു, അവൻ്റെ ജാതി പറയാമോ? ഗോപാലൻ നായർ: അവൻ കുറവനാണെന്ന് പറയാം. ജാതി സമ്പ്രദായപ്രകാരം ആ കുട്ടി ഒരു ഈഴവ കുടുംബത്തിൽപ്പെട്ടതായിരുന്നു. ഗുരുദേവൻ: അവന് എന്തു കുറവാണുള്ളത്? ഗോപാലൻ നായർ: അവനെ കണ്ടിട്ട് അങ്ങനെ തോന്നി. ഗുരുദേവൻ: അങ്ങനെ തോന്നലുള്ള ഒരാൾ നിങ്ങളെ കണ്ടിട്ട് ഒരു തുലുക്കനാണെന്ന് പറയുമല്ലോ. തുലുക്കൻ എന്ന പദത്തിന് തുർക്കിക്കാരൻ എന്നും മുഹമ്മദീയൻ എന്നും അർത്ഥമുണ്ട്. പിന്നീട് ഗോപാലൻ നായർ ജാതിയെപ്പറ്റി ഒരക്ഷരവും മിണ്ടുകയുണ്ടായില്ല. ഗുരുവേ ശരണം ശരണം ഗുരുവേ ശ്രീനാരായണ ഗുരുവേ ശരണം, തവ പദ ശരണം തിരുവടി ശരണം ശ്രീനാരായണ ഗുരുവേ ശരണം. ഗുരുവേ ശരണം ശരണം ഗുരുവേ ശ്രീനാരായണ ഗുരുവേ ശരണം. ശ്രീ മങ്ങാട് ബാലേന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം ഭാഗം 225 അവന് എന്തു കുറവാണുള്ളത് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതിൽ വന്നിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ സദയം ക്ഷമിക്കണമെന്ന് ഗുരുദേവനാമത്തിൽ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.